സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്നേഷു യതി സ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ധ്യായേദാജാനുബാഹും ദൃഢശരധനുഷം ബദ്ധപദ്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദള സ്പർദ്ധിനേത്രം പ്രസന്നം വാമാംഗാരൂഢ സീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധജമുരുജടാമണ്ഡലം രാമചന്ദ്രം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാദാത്മജം വാനര യൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്ധ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രാവണാന്തക രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തിയേ ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമെന്നുടെ നാവുതന്മേൽ വാണി മാതാവേ വർണ്ണ വിഗ്രഹേ വേദാത്മികേ നാണമെന്നിയെ മുദാനാവിന്മേൽ നടനം ചെയ്യേരാങ്കാനനെ യഥാകാനനെ ദിഗംബരൻ വാരിജോത്ഭവമുരേ മുഖരാരജവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാദശലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാവിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വനങ്ങുന്നേൻ. വനയാത്ര. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങി അരുൾ ചെയ്തു. കൈകേയിയാകിയ മാതാവ് തന്നോടും
ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിതേ. സൗമിത്രിയും ജനകാജ്ഞയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു. ഖേദമകലക്കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്കാവേണ്ടതു വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരലോചനാനുജ്ജയാവൽക്കലം ലക്ഷ്മണൻ താനും ഉടുത്താനതു നേരം. ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ട് ആകുലാൽ പക്ഷമെന്തുള്ളിലെന്നു ഉള്ളതറിവാനായി തൽക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാളങ്ങനെ ഞാനിതു ഗാഠമുടുക്കുന്നതെന്ന് എന്ന ചിന്തയാ മംഗലദേവതാവല്ലഭൻ രാഘവനിംഗിതജ്ഞൻ തഥാ വാങ്ങിപ്പരുഷമാം വൽക്കലം ദിവ്യാംബരോപരി വേഷ്ടിച്ചു സൽക്കാരം മാനം കലർന്നിടിനാം. എന്നതു കണ്ടൊരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കെ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളീടും വസിഷ്ഠ മഹാമുനി. കോപേന ഭർഷിച്ചു കൈകി തന്നോടു താപേന ചൊല്ലിനാനിതെന്തെന്നു തോന്നുവൻ. ദുഷ്ടേ നിശാചരീ ദുർവൃത്തമാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ ഖലേ. രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ. ജാനകീദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം. ഭക്തിയാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോട് കൂടെ പ്രയാണം ചെയ്യൽ സർവാഭരണ വിഭൂഷിത രാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും ജമിപ്പിച്ചു സദാകാലം ഭർതൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാപരി ചരിച്ചിടുകന്നേ വരും. യുദ്ധം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോടെ അമരുൾ ചെയ്തു രാജ്യയോഗം രഥമാശു വരുത്തുക. രാജീവനേത്രപ്രയാണായ സത്വരം യുദ്ധമുക്ത്വാ രാമഭക്താംബുജം പാർത്ഥപുത്ര. ഹാ രാമ സൗമിത്രേ ജനകജേ രാമാത്രിലോകാഭിരാമാംഗ. ഹാ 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 മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൽക്കമ്പഴിഞ്ഞു കരയുന്നതു നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരയേറുക സീതേ വിരവിൽ നീ നേരമിനിക്കളഞ്ഞീടരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൾ ഇന്ദിരാവല്ലഭനാകിയ രാമനും. മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ. ബാണാചാവാസി തുണിയാദികളെല്ലാം കൈക്കൊണ്ടു വന്ദിച്ചു താനും കരേറിനാൻ ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാകുലാൽ. ദുഃഖേന തേർ നടത്തിയിടിനാൻ ഭൂപനും. നിൽക്കെന്നു ചൊന്നാൻ രഘുനാഥനും. ഗച്ഛേതി വേഗാലരുൾ ചെയ്തു നിശ്ചലമായതു ലോകവുമന്നേരം. രാജീവലോചനം ദൂരമറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലേ. ശ്രീബാലവൃദ്ധാവധിപുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ഠ പ്രഭോ രാമ ദയാനിധേ. ദുഷ്കൃതിക്കമൃതമായോരു തിരുമേനി
കാണാകിരെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയതല്ലോ വിധി ദൈവമേ. ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ടാൻ മന്നവൻ താനും ചിരം പ്രലപിച്ചത ചൊന്നാൻ. പരിചാരകന്മാരോടാകുലാൽ എന്നെ എഴുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നോട് മാതൃകേഹത്തിങ്കലാക്കുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതിനില്ല, അതില്ലെന്നു നിർണയം എന്നതു കേട്ടൊരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തിലാക്കിയിടിനാൻ. അന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണതു, പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാർ ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. ശ്രീരാമനും തമസാ നദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായി ഓരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ. പൗരജനങ്ങളും ചെന്നരിയെ പൊക്കു ശ്രീരാമനെ എന്നു കൊണ്ടുപോയിക്കയിടായതിൽ കാനനവാസം നമുക്ക് എന്നേവരും മാനസത്തിങ്കൽ ഉറച്ചു മരുവിനാർ. പൗരജനത്തിൻ പരിദേവനം കണ്ട് ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാലയ്ക്കും ഇല്ലിവർ, കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ. ഖേദം തളർന്നുറങ്ങുന്നിതു ബോധം ഇല്ലിപ്പോൾ, ഇനിയുണരും മുൻപേ പോക നാം ഇപ്പോഴേ കൂട്ടുക. തേരം രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും വേഗേന തേരുമൊരുമിച്ചിതന്നേരം രാഘവന്മാരും ജനകതനൂരയും തേരിലേറിയിടിനാരേതും അറിഞ്ഞില്ല. പൗരജനങ്ങൾ അന്നേരം സുമന്ത്രരും ചെറ്റയോധ്യ അഭിമുഖം ഗമിച്ചിട്ടഥ തെറ്റെന്നു തെക്കോട്ട് തന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേന്നാൾ തളർന്നുണർന്നു നോക്കും നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞതി കുണ്ഠിതന്മാരായി പൊരിക്കുമേവിനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടും ഇടചേർന്നു ചിത്തശുദ്ധ്യാ വസിച്ചിടിനാരേവരും. മംഗളദേവതാ വല്ലഭൻ രാഘവൻ ഗംഗാതടം പൊക്കു ജാനകി തന്നോടും മംഗള സ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിപേരാവിദൂരേ മരുവീടിനാം. ഭാഷരഥിയും വിദേഹതനൂജയും ശംശിപാമൂലെ സുഖേന വാണിടിനാം. ഗുഹസംഗമം. രാമാഗമന മനോമോഹം ഉത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വമനസ്സോടു ഭക്തൈവ സത്വരം പക്വഫല മധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനീക്ഷിപ്യം. ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു. വക്ഷസി തുഷ്ടിയാ ദൃഢമണശ്ലേഷവും ചെയ്ത മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശല പ്രശ്നവും ചെയ്തു കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടും ഗുഹനുമുര ചെയ്തു. ധന്യനായേനടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം. നൈഷാദമായുള്ള രാജ്യം ഇതുമൊരു ദൂഷണഹീനമധീനമല്ലോ. തവ കിങ്കരനാം അടിയനെയും രാജ്യവും
സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷം ഉൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്ര വസിച്ചിരുളേടണം. അന്തഃപുരം മമ ശുദ്ധമാക്കീരണം. അന്തർമുദാപാദ പത്മരേണുക്കളാൽ മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ. കാലേ കനിവോട് അനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടും മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ. സൗഖ്യമിതിൽ പരമില്ലെന്നെനിക്കേതുമേ. സംവത്സരം 14 കഴിയണം സംവസിച്ചിരുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം പുരിക്കുന്നതും ഇല്ലെന്നു മന്യേ. വനവാസകാലം കഴിവോളം രാജ്യം മതൈമമൈതൽ. ഭവാൻ മത്സഖിയല്ലോ പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട. കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു. രഘോത്തമൻ ശുദ്ധ വടക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായൊരു ജടാമകുടത്തോടും സോദരൻ തന്നാൽ കുശലാദ്യങ്ങളാൽ സാദരമാസ്കൃതമായ തൽപസ്ഥലേ പാനീയമാത്രം നശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ. പ്രാസാദമൂർധനി പര്യങ്കേ യഥാപുരാവാസവും ചെയ്തുറങ്ങിയിടുന്നത് പോലെ ലക്ഷ്മണൻ വില്ലമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു. ഗുഹനോടുകൂടവേ ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയായ സീതയും വൃക്ഷമൂലെ കിടക്കുന്നത് കണ്ട് ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരനേത്രനെ കണ്ടിലയോ സഖേ. പർണകൽപ്പേ ഭൂവിതാരുമൂലെ കിടന്നോജ നേത്രനുറങ്ങുമാറായതു. സ്വർണതലേ ഭവാനാത്തമാം സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിഹ പല്ലവപ്പല്യങ്ക സീന്യവാനാന്തരേ. ശ്രീരാമദേവന് ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ധരാചിത്തമസ്തായ കൈകേയി ഹന്തമഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിദ്ധമാഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാർ. ഭദ്രമതേ ശൃണു മദ്വചനം. രാമൻ ഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുസ്സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന് ചെയ്തവിന്നാരും ഉൾക്കാമ്പിലോർത്തുകൊണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി. വൃഥാ തോന്നുന്ന അജ്ഞാന ബുദ്ധികൾ കൊണ്ട് എപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ. ഞാനിതിനിന്നു കർത്താവെന്ന് തോന്നുന്നു മാനസകാരിൽ വൃഥാഭാഭിമാനേന കേൾ. ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ. ഭോഗങ്ങളും നിജകർമാനുസാരികൾ. മിത്രാരുദാസീന ബാന്ധവാദ്വേഷമധ്യസ്ഥ. സുഹൃജ്ജനാഭേദബുദ്ധിഭ്രമം ചിത്രമത്രേ നിരൂപിച്ചാൽ. സ്വകർമ്മങ്ങൾ യത്ര വിഭാവ്യത്രേ തത്ര യഥാതഥാ ദുഃഖം സുഖം നിജ കർമ്മവശാഗതമായി ഒക്കെ ഒന്നുൾക്കാമ്പുകൊണ്ടു നിനച്ചതിൽ. യദ്യദ്യതാഗതം തത്ര കാലാന്തരേ തത്തത് ഭുജിച്ച് അതിസ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട. ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ട് നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യ ദുഃഖങ്ങൾ സഹജേവം ഏവർക്കുമേ
നീക്കാവതല്ല സുരാസുരന്മാരാലും ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകുലമില്ല ദുഃഖാനന്തരം സുഖം നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലത്രയുമല്ലടോ ദുഃഖമൊക്കെ സുഖമായും വരും പിന്നെ സുഖം ദുഃഖം ദുഃഖം സുഖമധ്യസ്ഥമായും വരും രണ്ടും അന്യോന്യ സംയുക്തമായി ഏവനുമുണ്ട് ജലഭംഗം എന്ന പോലെ സഖേ ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദിശോക ഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോഴും ദുഷ്ടാത്മനാമരുവുന്നു ബുധജനം ദുർദൃഷ്ടമെല്ലാം മഹാമായേതി ഭവാനാൽ യുദ്ധം ഗുഹനും സുമിത്രാത്മജനുമായ വൃത്താന്ത ഭേദം പറഞ്ഞു നിൽക്കും നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു തോണി വരുത്തുകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ സ്വാമിന്യം ദ്രോണിക സമാരുഹ്യതാം സൗമിത്രണാ ജനകാത്മജാസമം തോണി തുഴയുന്നതു മടിയൻ തന്നെ മാനവവീര മമ പ്രാണവല്ലഭ ശൃംഗിവേരാധിപൻ വാക്കുകേട്ടന്നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറിനാൻ ആയുധമെല്ലാം എടുത്ത് സൗമിത്രിയുമായതമായൊരു തോണി കരേറിനാൻ ജ്ഞാതിവർഗത്തോട് കൂടെ ഗുഹൻ പരമാതരവോട് വഹിച്ചിതു തോണിയും മംഗലാഭാംഗിയാം ജാനകീദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ ഗംഗേ ഭഗവതീ ദേവി നമസ്തുതേ സംഗേന ശംഭുജൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമവതി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ ഞങ്ങൾ വനവാസവും കഴിഞ്ഞ് ആദരാലിഞ്ഞു വന്നാൽ ബലിപൂജകൾ നൽകുവാൻ രക്ഷിച്ചുകൊള്ളുക നീയാപത്ത് കൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമോസ്തുതേ ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കേ സത്വരം പാരകുലം ഗമിച്ചിടിനാൻ തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൻ മനോഗതം കൂടെ വിടവുള്ളവെന്ന് അടിയനിന്നും ഒരാടൽ കൂടാതെ ഈ അനുജ്ഞ നൽകിയിടണം പ്രാണങ്ങളെ കടഞ്ഞിടുവാനല്ലാകിലേണാങ്ക ബിംബാനനാ ജഗദീപതേ നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സി സന്തോഷേണ രാഘവനേവമരുൾ ചെയ്തു സത്യം 14 സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞു പാണിയിടു നീ സത്യവിരോധം വരാ രാമഭാഷിതം ഇത്തരമോരോരോ വിധിവിധം അരുളി ചെയ്തു ചിത്തമോദേന ഗാഠാശേഷവും ചെയ്തു ഭക്തനെ പോകാൻ അയച്ചു രഘുത്തമൻ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു മന്ദം മന്ദം തോണിമേലെ ഗുഹൻ വീണ്ടും മന്ദിരം പൊക്കോ ചിന്തിച്ചു മരുവിനാൻ ഹരേ രാമ വൈദേഹി തന്നോട് കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സാദരം ഭുക്വാ സുഖേന വസിച്ചതു പാദമൂലേ ദലാഢ്യതൽപസ്ഥലേ മാർത്താണ്ഡദേവന് മുന്തിച്ചോരന്തരം പ്രാർത്ഥിവനർഘ്യാദി നിത്യകർമ്മം ചെയ്തു ചെന്നു ഭരദ്വാജനായ തപോധനൻ ആശ്രമ പദത്തിനടുത്ത ആദരാൽ ചിത്തമോദത്തോടിരുന്ന ഒരു നേരത്തു തത്ര കാണായി ഇതൊരു വടു തന്നെയും അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ ഇപ്പോഴേ നീ മുനിയോട് ഉണർത്തിക്കണം രാമൻ ദശരഥ നന്ദനുണ്ട് ഞാൻ ഭാമിനിയോടും അനുജനോടും വന്നു പാർത്തിരിക്കുന്നിതോടജാന്തികേ എന്ന വാർത്ത വൈകാതെയുണർത്തിക്ക എന്നപ്പോൾ താപസശ്രേഷ്ഠനോട് ബ്രഹ്മചാരി ചെന്നാ ഭോഗ സന്തോഷമോട് ചൊല്ലിടിനാൻ ആശ്രമോപാന്തേ ദശരഥപുത്രനുണ്ടാ ആശ്രിത വത്സല പാർത്തിരുന്നീടുന്നു
ശ്രുത്വാ ഭരദ്വാജനിദ്ധം യുദ്ധം സമുദ്ധായ ഹസ്തേ സമാദായ സാർഘ്യ പദ്യാപാദ്യാദിയം ഗത്വാ രഘുത്തമൽമസന്നിധൗ സക്തരം ഭക്തൈവ പൂജയിത്വാ സഹലക്ഷണം ദൃഷ്ട്വാ പരമാനന്ദാബ്ധൗ മുഴുകിനാൻ ദാശരഥിയും ഭരദ്വാജപാദങ്ങളാശു വണങ്ങിനാൻ ഭാര്യാനുജാന്വിതം ആശീർവാചനവും പൂർവവും മുനിപുങ്കവനാശയാനന്ദമെന്നരുളി ചെയ്തു പാദരജസ പവിത്രയാക്കിയിടു നീ ദേവേദാത്മക മമ പർണശാലാമിമാം യുദ്ധം മുക്തോട ജമാനീയ സീതയാം സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധാനേന പൂജിച്ചുടൻ ഭരദ്വാജ തബോധനാശ്രേഷ്ഠൻ അരുൾ ചെയ്തു നിന്നോട് സംഗമമുണ്ടാക കാരണമിന്നു വന്നു തപസ്സാഫല്യമൊക്കെ ജ്ഞാനം മയാതവോജന്തം രഘുപതേ ഭൂതമാഗാമികം വാ കരുണാതിഥേ ഞാനറിഞ്ഞൻ പരമാത്മാ ഭവാൻ കാര്യമാനുഷമാനായിതു മായയാ ഭൂതലെ ബ്രഹ്മണാ പണ്ടു സംപ്രാർത്ഥിതനാകയാൽ ജന്മമുണ്ടായതു യാതിനെന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാൻ അറിഞ്ഞിടീനേൻ ഇന്നതിനെന്നടോ ജ്ഞാനദൃഷ്ട്യാതവ ധ്യാനൈകജാതായ ജ്ഞാനമൂർത്തേ സകലത്തെയും കണ്ടു ഞാൻ എന്നു ഞാൻ വളരെ പറഞ്ഞിടുന്നു സന്തുഷ്ട ബുദ്ധ്യാകൃതനായേനഹം ശ്രീവധിരാഘവൻ വന്ദിച്ചു സാദരം താപശ്രേഷ്ഠനോടേവം അരുൾ ചെയ്തു ക്ഷത്രബന്ധുക്കളെ ആയുള്ളൊരു ഞങ്ങളെ ചിത്താമോദാൻ അനുഗ്രഹിക്കണമേ യുദ്ധമന്യോന്യ ഭാഷണവും ചെയ്തു രാത്രി തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി ഉദ്ധാനവും ചെയ്ത് ഉഷസിയെ മുനികരപുത്രരായുള്ള കുമാരന്മാരുമായി ഉത്തമനായ കാളിന്തി നദിയെയും ഉത്തീര്യ തപസാദീഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചു ജവാൽ തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികുലസങ്കലം കേവലം നാനാമൃഗ ദ്വിജാകീർണം മനോഹരം ഉത്തമ വൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമബലദല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ രാമം രമാപരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കർപ്പസുന്ദരമന്ദീ ഇന്ദീവരേക്ഷണമിന്ദ്രാദിവൃന്ദാകൈരാഭി വന്ദിതം ബാണതൂണീരധനുർധരം പിഷ്ടപത്രാണ നിപുണം ജടാമടോ മകുടോജ്വലം ജാനകീ ലക്ഷ്മണോപേദം രഘോത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷ ബാഷ്പാകുലാക്ഷനായി രാഘവൻ തന്തിരുമേനികാഠം പുണർനേടിനാൻ നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യപീയൂഷസാഗരം മാനുഷം പൂജയിത്വാ ജഗൽപൂജ്യം ജഗന്മയം രാജീവലോചനം രാജസേൻ ചന്ദ്ര രാജേന്ദ്രശേഖരം ഭക്തിപൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടഥ മുക്തിപ്രദനായ നാഥനു സാദരം പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുതാ ഭുക്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ അരുൾ ചെയ്തു താതാജ്ഞയാവനത്തിന്ന് പുറപ്പെട്ടു സോദരനോടും ജനകാത്മതയോടും പൊതു ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം ഭവാദ അറിയാമല്ലോ യാതൊരിടത്തു സുഖേന വസിക്കാവോ സീതയോടും കൂടെ എന്നരുൾ ചെയ്യണം
ഈ ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ വിത്തേ പെരുകയുണ്ടാശ മഹാമുനി. ഇങ്ങനെയുള്ള ദിവ്യന്മാരിയ്ക്കുന്നു മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതു കേട്ട് വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്ത് ഈ വണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെ ആകയാൽ എന്തു ചൊല്ലാവതും. സീതാ സംഹിതനായി വാഴുവാൻ ഇന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം. സൗഖ്യേന വസിപ്പാനുള്ള മന്ദിരമാഖ്യ വിശേഷേണ ചൊല്ലുന്നതുകൊണ്ട് ഞാൻ സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിന്താമസമോസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമനായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു. നിർദ്വന്ദ്വന്മാരായി നിസ്പൃഹൃതരായി നിരീഹരായി തന്മന്ത്രജവാകരായുള്ള മാനുഷർ തന്മനഃ പങ്കജം തേ സുഖമന്ദിരം ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷസമാനസമന്മാരായി ലോഷ്ടാശ്മകാന്തനതുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്സവാ മന്ദിരം നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ വ്യക്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുന്നവർ മാനസം സന്തതേ സുഖവാസായ മന്ദിരം നിഷ്ഠം ലഭിച്ചിട്ട് സന്തോഷമില്ലോട്ട്. നിഷ്ഠേതരാത്തിക്കനുപാനുതാപവുമില്ല സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമസ്തേവ വാസായ മന്ദിരം ഷഡ്ഭാവഭേദവികാരങ്ങളെ ഒക്കെയും ഉൾപ്പോവിലോർക്കിലോ ദേഹത്തിനേയുള്ളു. ക്ഷുത്രിടഭയ ദുഃഖ സുഖദുഃഖാദി സർവവും ചിത്തെ വിചാരിക്കാൽ ആത്മാവിനേതും ഇല്ലേതും. യുദ്ധമുറച്ചു ഭക്തിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം യാതൊരുത്തൻ ഭവന്തം പരമ്പരസുൽഘനം യോഗം വേദസ്വരൂപനന്ദമേകം സദാം വേദാന്തവേദ്യവാദ്യം ജഗൽക്കാരണം സദാനന്ദരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥാൻ സമസ്താധാരം സർവഗതം പരമാത്മാനാപം ലോപകം പരമാത്മാനാലേപകം വാസുദേവം ഭരതം വരണ്യം ജഗദാസ് ശ്രീരാമാത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാൽപജാസമം നിസംശയം വസിച്ചിടുക. ശ്രീപദേ സന്തഭക്ത്യാസ സദൃഢീകൃതചേതസാം സന്തതം പാദസേവാദയോരനന്തരം സന്തതം തന്നാം ത്വന്നാമമന്ത്രജപശുചി സന്തോഷചേതസാം ഭക്തി സംഭക്തി ദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ രാമായ രാമഭദ്രായ വേദസേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ഹരി ഓം.